Hi friends, welcome to Relax and Watch. In the Pravasi Kita Ishtapattu Sambo, Adine Kurchan, Yanga Parayamono. Ningla Idiocy the Great Dow, Adine Kurchana, Nala Fotarchi, Dubai the Kitang and Dow. Adan Sambo. Upon an order in the Ramana Sana. ഞാനിതൊരിക്കൽ ആര്യങ്കാവ് ഭാഗത്ത് പോയപ്പോൾ ഒരു ഹോട്ടലിനാണ് നമുക്ക് വേണ്ടി കഴിച്ചത്. മലബാർ ഇടിയിറച്ചി ബഫലോ ഡ്രൈ മീറ്റ്, ഇത് കാൽ കിലോയുടെ ഒരു ബോക്സാണ്. ഇതിന് ഏതാണ്ട് 475 രൂപയോളം വില വരുന്നുണ്ട്. 950 രൂപയോളം വരുന്നുണ്ട് ഒരു ഒരു കിലോ, അല്ല സോറി അര കിലോയ്ക്ക്. ഇത് ഒരു കിലോ ആണ്, ഒരു കിലോയ്ക്ക് ഏതാണ്ട് 2000 രൂപയോളം വരുന്ന വെച്ചോ. അപ്പം ഇത് നമുക്ക് പ്രത്യേകിച്ച് നിങ്ങൾ പ്രവാസികൾക്കാണ് ഇതിൻ്റെ ഏറ്റവും പ്രയോജനം. ഇത് ഇടുക്കിയിലെങ്ങാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ്. അപ്പം ഞാൻ വാങ്ങിക്കുന്നത് മറ്റേ ആര്യങ്കാവിനടുത്തൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് പുള്ളി എടുക്കുന്നതാണ് ഞാൻ വാങ്ങിക്കുന്നത്. പുള്ളി എടുത്ത് വെച്ച് പറഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെ അയച്ചു തരും. ഞാൻ പുള്ളിയുടെ നമ്പരും താഴെ കൊടുത്തേക്കാം. പിന്നെ പ്രവാസികൾക്ക് ഇത് അവിടെ ലഭ്യമാണ്. അതിന് അവൈൽ എവരിത്തിങ് എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയും സാധനം കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ പോത്തിറച്ചി നന്നായിട്ട് ചീന്തുകളാക്കിയതിന് ശേഷം നന്നായിട്ട് ഉണക്കി പാചകപ്പെടുത്തിയ ഒരു സാധനമാണ്. നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളെല്ലാം ഇട്ട് ആവശ്യത്തിന് മസാല എല്ലാം ഇട്ട് ചെയ്ത സാധനമാണ് ഇടിയിറച്ചി. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇപ്പോൾ ഒരിത്തിരി സവാള അരിഞ്ഞിട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് വെണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതൊന്ന് ഇട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഇട്ട് കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഉപ്പുമാ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇടാം. ബിരിയാണി ചെയ്യുകയാണെങ്കിൽ അതൊന്ന് ഇച്ചിരി ഒന്ന് തൂകിയിടാം. ഇതിൻ്റെ ഒരു രുചി കിട്ടും നന്നായിട്ട്. ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ചുമ്മാ ഓപ്പൺ ചെയ്ത് വായിലിട്ട് ചവച്ച് നല്ല സീൽഡ് പാക്കിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഷെൽഫ് ലൈഫ് ഉണ്ടാവും. ഒരു 3 മാസത്തിന് മേളിലൊന്നും വെച്ചേക്കാൻ പാടില്ല. നല്ല ഡ്രൈ മീറ്റ് ആണെങ്കിൽ അപ് ടു 6 മന്ത്സ് വരേക്കും ഇതിന് വെച്ചേക്കാം. അപ്പം നല്ല രുചിയാണ്. ഇപ്പോൾ സാധാരണ രീതിയിലുള്ള അച്ചാർ വാങ്ങിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ഇതല്ല. ഒരു പ്രത്യേക രുചിയാണ്. ഒന്ന് ഒരു പാക്കറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ അങ്ങ് അഡിക്റ്റായി പോകും. അത്രയ്ക്ക് രുചിയാണ്. പ്രത്യേകിച്ച് ഈ കോത്തിറച്ചിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. ഇടിയിറച്ചി, മലബാർ ഇടിയിറച്ചി. നിങ്ങൾക്ക് അവിടെ പ്രവാസികൾക്ക് പ്രത്യേകിച്ച് അവിടെ പോത്തിറച്ചി ഒന്നും കിട്ടാത്ത അവസ്ഥയായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഗൃഹാതുരത്വം കിട്ടാൻ വേണ്ടിയിട്ട് ഈ സാധനം വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിച്ച് നോക്കും. അല്ലെങ്കിൽ ഇവിടെ നാട്ടിൽ വന്നിട്ട് പോകുന്ന സമയത്ത് വാങ്ങിച്ചുകൊണ്ട് പോയാലും മതി. അത്യാവശ്യം നിങ്ങൾ ഊണ് കഴിക്കുന്ന സമയത്ത് ചമ്മന്തിപ്പൊടിയൊക്കെ കൂട്ടുന്നത് പോലെ ഇത് ഒരിത്തിരി ഇട്ട് ഭക്ഷണം കഴിക്കാം. ചോറിൻ്റെ കൂടെ കൂട്ടാം, അല്ലാണ്ട് കഴിക്കാം. പിന്നെ മുട്ട പൊരിക്കുമ്പോൾ അതിനകത്ത് വേണമെങ്കിൽ ഇത്തിരി ഇടാം. ചോറിൻ്റെ കൂടെ കൂട്ടുമ്പോൾ ഇത്തിരി മുമ്പേ പറഞ്ഞ പോലെ സവാളയും പച്ചമുളകും ഇട്ടൊന്ന് എണ്ണയിലൊന്ന് ഒന്ന് ഇത് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല രുചിയാണ്. അപ്പം ഇതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്തിയ സംഭവം, മലബാർ ഇടിയിറച്ചി. ഇത് വാങ്ങിക്കേണ്ട ആളുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ അവൈൽ എവരിത്തിങ് എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റ് ഉണ്ട്, അവരുടെ ലിങ്ക് ഇടാം. ഞാൻ അവർ വഴിയും ഒരിക്കൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അവൈൽ എവരിത്തിങ് വഴി. സാധാരണ റെഗുലറായിട്ട് ഞാൻ വാങ്ങിക്കുന്നത് ആര്യങ്കാവിലെ ആ ഹോട്ടൽ, ആ ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഹോട്ടലിൽ നിന്നാണ് വാങ്ങിക്കുന്നത് സ്ഥിരമായിട്ട്. അവരുത്തി വിളിച്ച് പറഞ്ഞാൽ അപ്പോഴേ അയച്ചു തരും. അപ്പം ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഉപയോഗിച്ചോ വാങ്ങിച്ചോ ഉപയോഗിച്ചോ നോക്കിയതിന് ശേഷം നിങ്ങളുടെ കമൻസ് വീഡിയോയിലിടുക. വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു വെരി മച്ച് ഫോർ വാച്ചിങ് റിലാക്സ് ആൻഡ് വാച്ച്.